Hello, I am Dr. Kapil. I am working as a consultant pediatrician in Sabah Al Noor Medical Center, Sharjah. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കുട്ടികളിൽ സാധാരണയായി കാണപ്പെടുന്ന ചുമയെക്കുറിച്ചാണ്. ചുമ അഥവാ കോഫ് ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ കുട്ടികളിൽ വളരെ സാധാരണമായി കാണപ്പെടുന്ന ഒരു രോഗലക്ഷണമാണ് ചുമ. കുട്ടികളിൽ കാണപ്പെടുന്ന ചുമയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി കാണപ്പെടുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. ഇതുകൂടാതെ അലർജി അഥവാ ആസ്മ, എൻവയോൺമെന്റൽ പൊല്യൂഷൻ, ചില പ്രത്യേക രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന പെർട്യൂസിസ്, ട്യൂബർകുലോസിസ് അല്ലെങ്കിൽ പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, GERD തുടങ്ങിയവ മറ്റു ചില കാരണങ്ങളാണ്. ചുമ പലതരത്തിലുണ്ട്. സാധാരണ അലർജി അല്ലെ ആസ്മയിൽ കാണുന്ന ചുമ അതിരാവിലെ അല്ലെങ്കിൽ രാത്രി ഉറങ്ങിയതിന് ശേഷം കൂടുന്ന ചുമയാണ്. പോസ്റ്റ് നേസൽ ഡ്രിപ്പിൽ സാധാരണ കാണുന്ന ചുമ ഇതും രാത്രിയിലായിരിക്കും കൂടുതൽ. ഇതുകൂടാതെ ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ കുട്ടി കിടന്നു കഴിയുമ്പോൾ തുടങ്ങുന്ന ചുമ GERD എന്ന അസുഖത്തെയാണ് കാണിക്കുന്നത്. വൈകുന്നേരം കൂടുന്ന ചുമ വീട്ടിനുള്ളിലോ പുറത്തോ ഉള്ള പൊള്യൂട്ടൻസിനെയാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. പനിയോട് കൂടി ഉണ്ടാകുന്ന ചുമ സാധാരണ ഒരു അണുബാധയാണ് കാണിക്കുന്നത്. അത് ബാക്ടീരിയലോ വൈറലോ ആകാം. സാധാരണ ബാക്ടീരിയയുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷനുകളിൽ പനി വളരെയധികം കൂടുതലായിരിക്കും. വൈറൽ ചുമയിൽ സാധാരണ പനിക്ക് ശേഷവും ചുമ നിൽക്കാറുണ്ട്. ചിലപ്പോൾ 3 ആഴ്ച വരെ ആ ചുമ കൂടാതെ അതുപോലെ തന്നെ നിൽക്കുന്നതാണ്. പനി കൂടാതെ 3 ആഴ്ചയ്ക്ക് മുകളിൽ നിൽക്കുന്ന ചുമ സാധാരണ ഇൻഫെക്ഷനേക്കാൾ കൂടുതലായി അലർജിയോ ആസ്മയോ അല്ലെങ്കിൽ GERDയോ ആണ് കാണിക്കുന്നത്. സാധാരണ കുട്ടികളിൽ കഫത്തോടു കൂടിയുള്ള ചുമ ഉണ്ടാകാറില്ല. കഫത്തോടു കൂടിയുള്ള ചുമ 3 ആഴ്ചയ്ക്ക് മുകളിലുണ്ടെങ്കിൽ ഡോക്ടറെ തീർച്ചയായിട്ടും സമീപിക്കേണ്ടതാണ്. കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ, എക്സ്റേ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആസ്മ അല്ലെങ്കിൽ അലർജിയുമായി ബന്ധപ്പെട്ട ചുമ ചിലപ്പോൾ ദീർഘകാലം നിലനിൽക്കുന്നതാണ്. ഇതിൻ്റെ മരുന്നും ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക് കഴിക്കണമെന്ന് ഡോക്ടർ പറയാറുണ്ട്. ഇത് കറക്റ്റായിട്ട് എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ രോഗലക്ഷണം കുറയാനുള്ള സമയം കൂടും. 2 വയസ്സിൽ താഴെ ഉള്ള ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ചുമ തുടങ്ങുകയാണെങ്കിൽ അത് ഗൗരവമേറിയ കാര്യമാണ്. കുട്ടി ചിലപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വസ്തുവോ അടുത്ത് കിടക്കുന്ന എന്തെങ്കിലോ വിഴുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഉടനടി ഡോക്ടറെ കാണേണ്ടതാണ്. കുട്ടികളിൽ കാണപ്പെടുന്ന ചുമ മിക്കപ്പോഴും വൈറൽ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ടതാണ്. ഇതിന് പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്കോ കോഫ് മെഡിസിൻസിൻ്റെയോ ആവശ്യമില്ല. എന്നാൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, പനിയോടുകൂടി വളരെയധികം ഹൈ ഗ്രേഡ് ഫീവറോട് കൂടി വരുന്ന ചുമയ്ക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യം പലപ്പോഴും വരാറുണ്ട്. പനിയോടുകൂടി ഉണ്ടാകുന്ന ചുമ കുട്ടിക്ക് അതിനോടൊപ്പം ശ്വാസം മുട്ടലോ ശ്വാസം വലിക്കുമ്പോൾ സ്പീഡ് കൂടുകയോ ചെയ്യുകയാണെങ്കിൽ ഉടനടി ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം ഇത് ഒരു ന്യൂമോണിയയുടെ തുടക്കമാകാം. നേരത്തെ ചികിത്സിക്കുകയാണെങ്കിൽ രോഗം വളരെയധികം നേരത്തെ ഭേദപ്പെടുന്നതാണ്. കുട്ടികളിലെ പ്രധാന രോഗലക്ഷണങ്ങളിലൊന്നായ ചുമയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.